മുക്കം നഗരസഭയിലെ താഴക്കോട് വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടമായി. ടൗണിൽ നഗരസഭാ ഓഫീസിനോട് ചേർന്നുള്ള റവന്യൂ വകുപ്പിൻ്റെ സ്ഥലത്താണ് 45 ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. വില്ലേജ് ഓഫീസിൻ്റെ ഉദ്ഘാടനം 21 ഏപ്രിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിക്കും. മുക്കം നഗരസഭയിലെ താഴക്കോട് വില്ലേജ് ഓഫീസിനാണ് പുതിയ കെട്ടിടമായത്. ടൗണിൽ നഗരസഭാ ഓഫീസിനോട് ചേർന്നുള്ള റവന്യൂ വകുപ്പിൻ്റെ സ്ഥലത്താണ് 45 ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ വില്ലേജ് ഓഫീസിൻ്റെ ഉദ്ഘാടനം 21 ഏപ്രിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിക്കും. നിലവിലെ കെട്ടിടം കാലപ്പഴക്കം കാരണം ശോച്യാവസ്ഥയിലാവുകയും അസൗകര്യം മൂലവുമാണ് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തുക അനുവദിച്ചത്. പുതിയ കെട്ടിടത്തിൽ പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസർക്കും ഫയലുകൾ സൂക്ഷിക്കാനും പ്രത്യേകം മുറികൾ, ജീവനക്കാർക്ക് ആയാസത്തോടെ ഇരിക്കാനുള്ള സൗകര്യം, ഭക്ഷണ റൂം, പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കുമുള്ള ശൗചാലയം എന്നിവയെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുക്കത്തിൻ്റെ ഉത്സവമായിട്ടായിരിക്കും ഉദ്ഘാടന ചടങ്ങെന്ന് MLA ലിൻഡോ ജോസഫ് പറഞ്ഞു. 21 ഏപ്രിൽ നമ്മുടെ താഴക്കോട് വില്ലേജ് ഓഫീസിൻ്റെ നവീകരിച്ച പുതിയ കെട്ടിടം ആരാധ്യനായ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അവർകൾ നമ്മുടെ നാടിന് വേണ്ടി സമർപ്പിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തീകരിക്കുകയാണ്. നമ്മുടെ വില്ലേജ് ഓഫീസിൻ്റെ മനോഹരമായ കെട്ടിടം, അതിനോടകം പണിയെല്ലാം പൂർത്തീകരിച്ചു. മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാടിൻ്റെ ആകെ ഒരു ഉത്സവമാക്കി നമ്മുടെ വില്ലേജ് ഓഫീസിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു കഠിന പ്രയത്നമാണ് നടത്തുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുക്കത്തിൻ്റെ ഒരു വലിയ പഴക്കം ചെന്ന ഒരു വില്ലേജ് ഓഫീസ് എന്ന നിലയിൽ നാട്ടുകാരുടെയൊക്കെ ഒരു ഏറ്റവും സുഗമമായ അവരുടെ ആവശ്യങ്ങൾ ഏറ്റവും സുഗമമായി പൂർത്തീകരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ വില്ലേജ് ഓഫീസും അതിൻ്റെ പ്രവർത്തനവും മാറേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള വലിയ ശ്രമമാണ് നടക്കുന്നത്. 21 നടക്കുന്ന ഉദ്ഘാടന ചടങ്ങ് വിജയിപ്പിക്കാൻ സംഘാടക സമിതിയും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. സംഘാടക സമിതി ഭാരവാഹികളായ നഗരസഭാ അധ്യക്ഷൻ PT ബാബു ചെയർമാനായും വില്ലേജ് ഓഫീസർ രാഹുൽ കുമാർ ജനറൽ കൺവീനറായും ഉള്ള കമ്മിറ്റിയും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ മുക്കം.